ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിർമ്മിക്കാൻ പോകുന്നത് 7 മീറ്റർ വീതിയും 22 മീറ്റർ നീളവുമുള്ള പ്ലോട്ടിൽ എങ്ങനെ പ്ലാൻ ചെയ്യാം. 7 മീറ്റർ വീതിയും 22 മീറ്ററും ഏകദേശം 4.6 സെൻറ് ആണ് നമ്മുടെ പ്ലോട്ട് ഉണ്ടാവുക. നമുക്കിതിൽ പ്ലാൻ വരഞ്ഞ് നോക്കാം. ഇതൊരു മേക്കിംഗ് പ്ലാൻ വീഡിയോ ആണ്, ഹൗസ് പ്ലാൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. നോക്കാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് വരയാൻ പോകുന്നത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ ലൈൻസ് ഇട്ടു, ഇനി വോൾ ചെയ്തു. ഓക്കെ, സിറ്റ് ഔട്ടിൻ്റെ ഏരിയ ആയി. ഇനി ഒരു ഫോയറും നമുക്കൊരു ലിവിങ് റൂം. ലിവിങ് റൂമിൻ്റെ വോൾ തിക്നെസ് 20 സെൻറ്റിമീറ്റർ ആണ് ചെയ്യുന്നത് ഇതിൽ. സിറ്റ് ഔട്ടിൽ പില്ലർ ചെയ്തു. നമുക്ക് സിറ്റ് ഔട്ടും ഹാളിലേക്കും ഒരു ഓപ്പണിംഗ് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ വരയാൻ പോകുന്നത് സ്റ്റേ റൂമാണ്. ഓക്കെ, ഇതൊരു ടോയ്ലറ്റാണ്, നമ്മൾ കോമൺ ടോയ്ലറ്റ്. സ്റ്റെയർ ഏകദേശം നമ്മൾ വരഞ്ഞു. സ്റ്റെയറിൻ്റെ അടിയിൽ നമുക്കൊരു കോമൺ ടോയ്ലറ്റ് കൊടുക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഔട്ട്സൈഡ് ഒരു ചെറിയൊരു ഗാർഡൻ, നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ഗാർഡൻ വിസിബിൾ ആകുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഗാർഡനിൽ നിന്ന് നമുക്ക് പുറത്ത് യാർഡിലേക്ക് നമുക്ക് ഇപ്പോൾ പോകണമെങ്കിൽ നമുക്കൊരു ഡോർ, GI-നെ കൊണ്ടൊരു ഡോറ് കൊടുക്കാം. ഇപ്പം ചെയ്യുന്ന ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ ഡോറ്, അതുപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി അത് കിച്ചൻ്റെ ഏരിയ ആണ്. കിച്ചൺ നമ്മൾ ചെയ്തു. ഈ ഏരിയയിൽ നമ്മൾ ഡൈനിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കിച്ചൻ്റെ ഏരിയ നമ്മളിപ്പോൾ ഹോള് ചെയ്തു. ഇനി ഒരു വർക്ക് ഏരിയയും കൂടി ഈടാക്കണം. ലാസ്റ്റ് കാണുന്ന പോർഷനാണ് വർക്ക് ഏരിയ വരുന്നത്. ഇനി കിച്ചൻ്റെ നമ്മൾ വർക്കിംഗ് സ്ലാബ്, ഡൈനിങ് നമുക്ക് അവിടെ ചെയ്യാം. ചെറിയൊരു മാറ്റം, ബെഡ്റൂമിൽ ചെറിയൊരു ചേഞ്ചസ് വരുത്തി. നമ്മളിപ്പോൾ ഡൈനിങ്ങിൻ്റെ ഏരിയ നമ്മൾ കിച്ചണിനടുത്തായിട്ട് നമ്മൾ ചെയ്തു. ഡൈനിങ് റൂം അടുത്തായൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. വർക്ക് ഏരിയ സ്ലാബും നമ്മൾ ഏകദേശം പ്ലാൻ നമുക്ക് സെറ്റായിട്ടുണ്ട്. നമുക്കൊരു സെപ്റ്റിക് ടാങ്കും അതിൻ്റെ ലീച്ച് പിറ്റ്, പിന്നെ ഒരു വേസ്റ്റ് ടാങ്ക് പ്രധാനമാണ് ഒരു വീടിന്. അതും നമ്മൾ ഏകദേശം ചെയ്തു. ഇതൊരു കോമൺ ടോയ്ലറ്റിൻ്റെ ഏരിയ. നമുക്കൊരു പോർച്ചിന് വേണം. ഒരു പോർച്ചിൻ്റെ ഡിസൈൻ ഇൻഡസ്ട്രിയലായിട്ട് പോർച്ചാണ്, GI-നെ കൊണ്ട്. സിറ്റ് ഔട്ടിലൊരു ചെറിയ സിറ്റിംഗ് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇൻറ്റീരിയർ ലേ ഔട്ടാണ്. നമുക്ക് സോഫയും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ ഹാളിലും ഓരോ റൂമിലും അതനുസരിച്ചിട്ടുള്ള ഫർണിച്ചർ ലേ ഔട്ട് ചെയ്യാം. നമ്മളിപ്പം സോഫ ഏകദേശം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. 5 പേർക്ക് ഇരിക്കാവുന്ന സോഫയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു TV യൂണിറ്റും നമുക്ക് നമ്മളെ ബെഡ്റൂം ഒന്ന് സെറ്റ് ചെയ്യാം. ടോയ്ലറ്റ്, ടോയ്ലറ്റ് ചെയ്തിരിക്കുന്നത് പ്രൈവറ്റ് കൺസെപ്റ്റിലാണ്. കിച്ചൻ്റെ ഏരിയയിൽ നമ്മൾ വാഷ് ബേസിനും സ്റ്റവും ഗ്യാസ് സ്റ്റവും കൂടി ചെയ്യാം. അടുത്തായിട്ട് നമ്മൾ ഇന്ത്യൻ ലോക്കൽ അടുപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫോയറാണ്. അടുത്ത ഡോറ് നമുക്ക് പ്ലേസ് ചെയ്യാം. ഓക്കെ, ഓരോ റൂംസിലും നമുക്ക് ഡോറ് നമുക്ക്
പ്ലേസ് ചെയ്യാം. അടുത്ത വിൻഡോസ് ആണ്, വിൻഡോസ് W3. ഓരോ റൂമിലും നമുക്കിനി വിൻഡോസ് ഇട്ട് ചെയ്യാം. ഏകദേശം നമ്മളെ ഗ്രൗണ്ട് ഫ്ലോർ അങ്ങനെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ വരയുന്നതിന് മുന്നേ നമുക്ക് ഒരു മൂന്ന് ബെഡ്റൂമാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോർ ഉദ്ദേശിക്കുന്നത്. മുകളിൽ കിച്ചൻ്റെ മുകളിലും അതുകൂടാതെ ലിവിങ്ങിൻ്റെ മുകളിലും പിന്നെ താഴത്തെ ബെഡ്റൂമിൻ്റെ സെയിം മുകളിലുമായിട്ട് അങ്ങനെ ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ഡിസൈൻ ചെയ്യുന്നത്. ഒന്നാമത്തെ ഹാളിൻ്റെ മുകളിൽ ഒരു ബെഡ്റൂമായി, രണ്ടാമത്തെ ബെഡ്റൂം ഓൾറെഡി സെറ്റിംഗ് ആണ്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പുകൾ നമുക്ക് ഫുള്ളാക്കി ചെയ്യാം. അടുത്ത് നമുക്ക് ഡൈനിങ്ങിൻ്റെ ഏരിയ ഒരു സീൻ ബിലോ എന്ന രീതിയിൽ ഡബിൾ ഹൈറ്റിലും ചെയ്യാം, ഹാൻഡ്രയിലും കൊടുക്കുക. ഡൈനിങ്ങിൻ്റെ മുകൾ ഭാഗം ഡബിൾ ഹൈറ്റാണ് ഉണ്ടാവുക. ഇനി നമുക്കൊരു ഡ്രസ്സിംഗ് റൂം, ഒരു ടോയ്ലറ്റ്, അങ്ങനെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ലാതെയുമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഓപ്പൺ ടെറസും കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റിൻ്റെ ഡോറ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തു. ഇനി ഇൻ്റീരിയർ ലേഔട്ട് ഒന്നുകൂടി നമുക്ക് സെറ്റ് ചെയ്യാം. വാർഡ്രോബ്സ് ആണ്, വാർഡ്രോബ്സ് ചെറിയൊരു സിറ്റിംഗ് നമുക്ക് അറേഞ്ച് ചെയ്യാം നമ്മുടെ ഗാർഡൻ്റെ മുന്നിലായിട്ട്. ഗാർഡൻ വരുന്നത് ഫുൾ ഗ്ലേസ്ഡ് ആയിട്ടുള്ള വിൻഡോ ആണ്, ഗ്ലാസ് ഫുൾ ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുന്നിൽ നമുക്കൊരു സിറ്റിങ്ങും അതുകൂടാതെ ഗാർഡൻ നമുക്ക് അവിടുന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഏകദേശം നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും ഫിനിഷ് ആയിട്ടുണ്ട്. ഗാർഡൻ്റെ ഏരിയ ഏകദേശം ഡബിൾ ഹൈറ്റായിട്ട് തന്നെയാണ് വരിക. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നമുക്ക് ഗാർഡൻ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ഓപ്പൺ ടെറസ് ആണ്, ബാക്ക് സൈഡിൽ ഒക്കെ ഏരിയയുടെ മുകളിലാണ് ഓപ്പൺ ടെറസ്.
ഇതാണ് നമ്മുടെ ഏകദേശം പ്ലാൻ. നമുക്ക് ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ അതിലൊരു ലോണിൻ്റെ ഇത് കൊടുക്കാം. ലിവിംഗ് റൂം, ബെഡ്റൂം, കോമൺ ടോയ്ലറ്റ്, വർക്കേരിയൻ്റെ മുകളിലാണ് നമ്മൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ടോയ്ലറ്റും പിന്നെ ഒരു ഓപ്പൺ ടെറസ്. ഓക്കെ, ടോട്ടൽ ഏരിയ എത്രയുണ്ട് നോക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെയും ഫസ്റ്റ് ഫ്ലോറിൻ്റെയും ടോട്ടൽ ഏരിയ അതുകൊണ്ട് നമുക്ക് ടോട്ടൽ സ്ക്വയർ ഫീറ്റ് നമുക്ക് നോക്കാം. പ്ലോട്ട് 7 മീറ്ററാണ്. സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം 7 മീറ്ററും സൈഡ് 22 മീറ്ററുമാണ്. വരുന്നത് 4.67 സെൻറ്റാണ്. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ നമുക്ക് ഏരിയ കാണാം. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത് 83 മീറ്റർ സ്ക്വയറാണ്. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് നമുക്ക് നോക്കാം. ₹893 സ്ക്വയർ ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏരിയ നോക്കാം. ഫസ്റ്റ് ഫ്ലോർ വരുന്നത് 77 എം സ്ക്വയറും അതിൻ്റെ സ്ക്വയർ ഫീറ്റ് 828.5 സ്ക്വയർ ഫീറ്റാണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ ടോട്ടൽ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കൂടി 1721.5 സ്ക്വയർ ഫീറ്റാണ് നമ്മളെ പോർച്ചിൻ്റെ ഏരിയ. നമ്മളിപ്പം പുതിയ റൂൾ അനുസരിച്ച് സെപ്റ്റിക് ടാങ്ക് നമുക്ക് സൈഡിൽ നിന്ന് 35 സെൻറ്റിമീറ്റർ, അതായത് നിയറസ്റ്റ് വെല്ലെന്ന് 7.5 മീറ്ററും സൈഡിൽ നിന്ന് അതിരിൽ നിന്ന് 35 സെൻറ്റിമീറ്ററുമാണ് നമുക്ക് വിടേണ്ടത്. ഓരോ സൈഡും 1 മീറ്റർ നമ്മൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടുണ്ട് സെറ്റ് ബാക്ക്. നേരത്തെ പറഞ്ഞ പോലെ UPVC സ്ലൈഡിംഗ് വിൻഡോ ആണ്, ഫുള്ളായിട്ട് ഗ്ലാസ് സ്ലൈഡിംഗ് വിൻഡോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
നമ്മൾ പ്ലാന് ഏകദേശം വയ്ക്കും. വീഡിയോ കഴിഞ്ഞു. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ, ഇത് ഫസ്റ്റ് ഫ്ലോർ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.